കൂടി രാജ്യം ബഹുമാനമായി തുറക്കുന്നത് നിർണായകമായ ദിവസമാണ്. പാർലമെന്റിലെ തീപ്പൊരിയായിരുന്നു, അവരുടെ പ്രസംഗങ്ങൾക്ക് ആളുകൾ കാത്തിരുന്നു. എന്തായാലും അത് അവസാനിക്കാനാണ് സാധ്യത. ഇന്ന് അവരെ പുറത്താക്കിയത് അബ്ദുൾ, അതെ, ഇത് പുതിയ പാർലമെന്റ് മന്ദിരമാണ്. ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിർണായകമായ ദിനം എന്ന് തന്നെ നമുക്ക് പറയാം. മഹുവാ മൊയ്ത്രയെ സംബന്ധിച്ചും നിർണായക ദിനമാണ്. ചോദ്യത്തിന് കോഴ വാങ്ങി, 2 കോടിയോളം രൂപ ഹിരാനന്ദാനി എന്നുള്ള വ്യവസായ ഗ്രൂപ്പിൽ നിന്ന് കോഴ വാങ്ങി. അദാനിക്കെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും നിരന്തര വിമർശനങ്ങൾ മഹുവാ മൊയ്ത്ര ഉന്നയിച്ചു എന്നുള്ള ആക്ഷേപമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ തുടർന്ന് പാർലമെന്റ് എത്തിക്സ് കമ്മിറ്റി ഈ വിഷയം പരിശോധിച്ചു. തുടർന്ന് ആ എത്തിക്സ് കമ്മിറ്റി ലോക്സഭാ സ്പീക്കർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. മഹുവയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ 4 പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം തുടങ്ങിയെന്ന് തന്നെ 5-ാമത്തെ ഐറ്റമായി ഇത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ബി ജെ പിയുടെ ആ വലിയ വിജയത്തിൽ ഒരുപക്ഷെ ശ്രദ്ധ മാറ്റേണ്ട എന്ന് കരുതിയാണ് ഇത് നീട്ടിവെച്ചത്. ഇന്നിപ്പോൾ 12 മണിക്ക് ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കുകയാണ്. ഇന്നലെ തന്നെ ബി ജെ പി എം പിമാർക്കൊക്കെ തന്നെ വിപ്പ് നൽകിയിരുന്നു, എല്ലാ എം പിമാരും ഉണ്ടാകണം, ഒരു വളരെ നിർണായകമായ ഒരു ചർച്ച പാർലമെന്റിൽ നടക്കും എന്ന് ഒരു ഒറ്റവരി വിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മഹുവാ മൊയ്ത്രയ്ക്കും തൻ്റെ ഭാഗം വിശദീകരിക്കാൻ ഒരു അവസരം നൽകും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു ഒരു സന്ദേശം ലോക്സഭാ സ്പീക്കർ ഇന്നലെ തൃണമൂൽ എം പി യെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഭാഗം വിശദീകരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകും. പക്ഷേ ഇന്ത്യ സഖ്യം, പ്രതിപക്ഷ സഖ്യം ഈ നടപടി ഒന്നടങ്കം ബഹിഷ്കരിക്കുകയാണ്. പ്രതിപക്ഷ സഖ്യത്തിൻ്റെ എം പിമാരൊക്കെ തന്നെ ഇറങ്ങിപ്പോകും, അവർ ഈ നടപടികളിൽ പങ്കെടുക്കില്ല. പക്ഷെ എന്തായാലും നമുക്കറിയാം ബി ജെ പിക്ക് തന്നെയാണ് ഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെ മഹുവയെ പുറത്താക്കാനുള്ള ഈ പ്രമേയത്തിന് അല്ലെങ്കിൽ ഈ വോട്ടെടുപ്പിന് ബി ജെ പി എം പിമാർ അംഗീകാരം നൽകും. അങ്ങനെ ആ നടപടി ഇന്ന് പൂർത്തിയാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ദിലീപിനിരാജ്, എന്തായാലും ഉച്ചയ്ക്ക് മുമ്പ് അക്കാര്യത്തിലും ഒരു തീരുമാനമാകും. പാർലമെന്റിൽ ഡാനിഷ് അലി എന്നൊരു എം പി യെ ഏറ്റവും മോശം ഭാഷയിൽ മുസ്ലിം തീവ്രവാദി എന്നു വരെ ബാക്കി ഇവിടെ പറയാൻ കഴിയില്ല പറഞ്ഞ ബി ജെ പിയുടെ എം പി രമേശ് ബിധൂരി, അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. പരാതി നൽകിയിട്ട് ഏറ്റവും ഒടുവിൽ ഇന്നലെ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു എന്ന് തോന്നുന്നു. അതോടെ അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിലുള്ള അന്വേഷണം എല്ലാം അവസാനിപ്പിച്ചു, കാര്യങ്ങൾ ശുഭമാക്കി തീർത്തു.